ഹലോ ഫ്രണ്ട്സ്, ഫുഡീസ് ബഡീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ചിക്കൻ എഗ് ബുർജിയാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ നമുക്കത് എങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ചിക്കൻ വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ചിക്കൻ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്ത് ഞാനത് പ്രഷർ കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങൾ ചേർക്കാനുണ്ട്. അപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തത് 1 ടേബിൾ സ്പൂൺ, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണോളം മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാലയും ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യാനുസരണം ഉപ്പ് കൂടെ ചേർത്ത് അടച്ചു വെക്കാം. ഇതിലേക്ക് ഞാൻ വെള്ളം ചേർത്തിട്ടില്ല. ഇതിപ്പം ചിക്കനിൽ നിന്ന് ഊറിയ വെള്ളമാണ് ഈ കാണുന്നത്. അപ്പം ഒട്ടും തന്നെ ഞാൻ വെള്ളം ചേർക്കുന്നില്ല. അപ്പോൾ ഇതിന് നമുക്ക് അടച്ചു വെച്ച് 2 വിസിൽ വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇതിലെ വെള്ളം നമുക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ചിക്കൻ ബ്രോത്താണ്. അപ്പോൾ ചിക്കൻ ബ്രോത്ത് കൊണ്ട് നമുക്ക് സൂപ്പ് ഉണ്ടാക്കാം. അപ്പോൾ അത് കളയേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഇതിൽ ചിക്കൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഷ്രെഡഡ് ചിക്കനാക്കി എടുക്കാം. ഇനി നമുക്ക് എങ്ങനെയാണ് ഇത് തയ്യാറാക്കി എടുക്കണമെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് 1-2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വെളിച്ചെണ്ണ ആയിരിക്കും കൂടുതൽ ടേസ്റ്റ്. ഇനി ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും 2-3 പച്ചമുളകും ചെറുതായി ചോപ്പ് ചെയ്തത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ആവശ്യാനുസരണം ഉപ്പ് കൂടെ ചേർത്ത് നമുക്കിത് ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ വഴറ്റിയെടുക്കാം. ഒത്തിരി വഴറ്റേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് കളർ മാറി കിട്ടണം, അത്രയും മതി. അപ്പോൾ കളർ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടൊമാറ്റോ ചെറുതായി ചോപ്പ് ചെയ്തതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ടൊമാറ്റോ ഒന്ന് സോഫ്റ്റ് ആവുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുക, 1 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക, 1 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇനി ഒരു നുള്ള് ജീരകത്തിൻ്റെ പൊടി. ഒരു നുള്ളു മാത്രം ചേർത്താൽ മതി, കൂടുതലായാൽ അതിന് ടേസ്റ്റ് മാറിപ്പോകും. ഇനി ഇതിൻ്റെ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ചൂടാക്കിയെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചെറുതാക്കി ഷ്രെഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. അത് ആ മസാലയായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ 5 മുട്ട എടുത്തിട്ടുണ്ട്. അപ്പം 5 മുട്ട നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടിയും അല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒരു മീഡിയം ഹൈ ഫ്ലെയിമിലിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല മുട്ട നന്നായിട്ട് സ്ക്രാമ്പിൾ ആവണം. അപ്പോൾ അതുവരെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മുട്ട പാകത്തിന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇനി മീറ്റ് മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ഞാൻ 1 ടേബിൾ സ്പൂണോളം മീറ്റ് മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ എഗ് ബുർജി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം അല്പം കറിവേപ്പിലയും അല്പം മല്ലിയിലയും കൂടി ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ എഗ് ബുർജി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ചോറിനോടൊപ്പവും അതുപോലെ തന്നെ ചപ്പാത്തിയിലും റൊട്ടിയിലും കൂടെ റോൾ ചെയ്ത് കഴിക്കാനും പറ്റിയൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി കമൻസ് അറിയിക്കുക. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാം. താങ്ക്സ് ഫോർ വാച്ചിങ്.